ഇന്നത്തെ എൻ്റെ സ്ക്രിപ്റ്റ് പ്രൊനൗൺസിയേഷൻ പഠിച്ച് തോറ്റു. ഒരു പേപ്പർ ഉണ്ടായിരുന്നു ഇവിടെ. മലയാളം വിട്ട് ഇതൊന്ന് പറയാൻ തുടങ്ങുക, നിങ്ങളുടെ ഇംഗ്ലീഷ് ഉടനെ ബെറ്റർ ആവും. എനിക്ക് മനസ്സിലായി. ഐ ഗാട്ട് ഇറ്റ്. ഒരു മിനിറ്റ്, ഹാങ് ഓൺ എ സെക്കൻഡ് ഓർ ജസ്റ്റ് എ സെക്. പ്രശ്നമില്ല, നോ വറീസ്, ഞാൻ നോക്കിക്കൊള്ളാം. I'll take care of it. പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കണം. I'll take care of it എന്ന് പറഞ്ഞാൽ പോയി. I'll take care of it ആണ്. I'll take care of it. With confidence, I'll take care of it. I'll take care of it. I'll take care of it. Off ഒക്കെ if ആവും. എനിക്ക് ഉറപ്പില്ല. I'm not sure. പൊളൈറ്റ് ആയിട്ട് പറയണം. അത് നല്ല ആശയാണ്. That's a great idea. അല്ല, that's a great idea. കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇട്ട് പറയണം. ദാറ്റ്സ് എ ഗ്രേറ്റ് ഐഡിയ എന്നല്ല, ദാറ്റ്സ് എ ഗ്രേറ്റ് ഐഡിയ. ഇതുപോലുള്ള ചെറിയ ഫ്രേസസ് ആണ് നിങ്ങളുടെ ഇംഗ്ലീഷ് നാച്ചുറൽ ആക്കുന്നത്.